ഹായ്. രാത്രി കിടക്കുമ്പോഴുള്ള ചുമ ഇപ്പോൾ മുതിർന്നവരിലും കുട്ടികളിലും ഒരേപോലെ കാണാൻ കഴിയും. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ വളരെ കോമൺ ആയിട്ടുള്ള രണ്ട് കാരണങ്ങളാണ് പോസ്റ്റ് നേസൽ ഡ്രിപ്പും ആസിഡ് റിഫ്ലക്സും. പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈനസിലുള്ള മ്യൂക്കസ് തൊണ്ടയിലേക്ക് ഇറങ്ങുന്നത്. ആസിഡ് റിഫ്ലക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദഹനരസം മുകളിലേക്ക് കയറി വരുന്നത്. ഇത് രണ്ടിലും നമുക്ക് ചുമ കാണാൻ കഴിയും. രാത്രിയിലുള്ള ചുമ കാണാനുണ്ടാവും. അപ്പോൾ ഈ ആസിഡ് റിഫ്ലക്സിലാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് കാലമായിട്ടുള്ള ചുമയായിരിക്കും. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് 2 പില്ലോയെങ്കിലും ഉപയോഗിക്കുക. കിടക്കും തല ഉയർത്തി വെച്ച് കിടക്കുക. കുട്ടികൾക്കാണെങ്കിൽ തലയും നെക്കും ഷോൾഡർ ഭാഗവും ഒരേ ലെവലിൽ വേണം ഉയർത്തി വെക്കാനായിട്ട്. അതേപോലെ തന്നെ ആവി പിടിക്കുന്ന നല്ലതാണ്. ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. നമ്മൾ തൊണ്ട ഒരിക്കലും ഡ്രൈ ആയിട്ട് വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കണം. അതേപോലെ തന്നെ ഹണി 1 സ്പൂൺ ഹണി എടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് മരുന്നും കഴിക്കേണ്ടതുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? നമ്മൾ സ്മോക്കിംഗ് ഒഴിവാക്കുക, ആൽക്കഹോൾ ഒഴിവാക്കുക, സ്പൈസി ഫുഡ് എന്തായാലും ഒഴിവാക്കുക, തൈര് ഒഴിവാക്കണം, ചോക്ലേറ്റ് ഒഴിവാക്കണം. ഓക്കെ, താങ്ക് യു.